നമസ്കാരം, ഞാൻ സൈനുദ്ദീൻ GVHSS ചെട്ടിയാങ്ങൽ. FTAC കോഴ്സിൻ്റെ സെക്കൻഡ് ഇയറിൻ്റെ സ്പ്ലിറ്റ് എയർ കണ്ടീഷണറിൻ്റെ പ്രവർത്തനവും അതിൻ്റെ സർവീസിനെ കുറിച്ചുള്ള ക്ലാസ്സാണ് ഇതിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒരു സ്പ്ലിറ്റ് എയർ കണ്ടീഷണറിന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണ്. ഒരു ഇൻഡോർ യൂണിറ്റും ഒരു ഔട്ട്ഡോർ യൂണിറ്റും, IDU ആൻഡ് ODU. ഇവിടെ നമ്മൾ ഒരു ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ പ്രവർത്തനവും അതിലെന്തെല്ലാം കമ്പോണൻസ് ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ആ കമ്പോണൻസിന് വരാവുന്ന സർവീസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ കണ്ടൻസർ കോയിലുകളാണ് ഈ നെറ്റിനപ്പുറത്ത് കാണുന്നത്. ഫ്രണ്ടിൽ കാണുന്നത് ഇതിൻ്റെ കണ്ടൻസർ ഫാനാണ്. ഇവിടെ ഇതിനൊരു പ്രൊട്ടക്ഷന് വേണ്ടി ഒരു നെറ്റ് കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ അത് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി സൗകര്യത്തിന് വേണ്ടി നമ്മൾ നെറ്റ് അഴിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ഭാഗത്ത് നിങ്ങൾ കാണുന്നത് ഇവിടെ ഇതിൻ്റെ ഇലക്ട്രിക്കൽ കണക്ഷൻസ്, ഇതിൻ്റെ കോണ്ടാക്റ്റുകളും ഒക്കെ ആയിരിക്കും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവുക. അത് നമ്മളിപ്പോൾ സൗകര്യത്തിന് വേണ്ടി അഴിച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇൻഡോർ യൂണിറ്റും ഔട്ട്ഡോർ യൂണിറ്റും തമ്മിൽ ഇൻസുലേറ്റഡ് കോപ്പർ ട്യൂബുകൾ ഉപയോഗിച്ച് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഇത് ഇൻഡോർ യൂണിറ്റും ഔട്ട്ഡോർ യൂണിറ്റും തമ്മിൽ പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ അതിനുള്ള വാൾവുകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഡയമീറ്റർ കൂടിയ ഒരു വാൾവിൻ്റെ ഭാഗം, പൈപ്പിൻ്റെ ഭാഗവും അതുപോലെ ഡയമീറ്റർ കുറഞ്ഞൊരു ഭാഗം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ഡയമീറ്റർ കൂടിയത് സക്ഷൻ ലൈനിലും ഇത് ഡിസ്ചാർജ് ലിക്വിഡ് ലൈനുമായിട്ടാണ് നമ്മൾ ബന്ധിപ്പിച്ചിട്ടുണ്ടാവുക. ഇവിടെ നമ്മൾ കോപ്പർ ട്യൂബിൻ്റെ കണക്ഷനും ഇൻഡോർ യൂണിറ്റും അഴിച്ചു വെച്ചിരിക്കുകയാണ്. ഔട്ട്ഡോർ യൂണിറ്റിന് മാത്രമാണ് നമ്മൾ ഇതിൻ്റെ പ്രവർത്തനം പരിശോധിക്കുന്നത്. ഇവിടെ നമ്മൾ അഴിക്കാൻ വേണ്ടി ഒരു അഡ്ജസ്റ്റബിൾ സ്പാനറാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അഡ്ജസ്റ്റബിൾ സ്പാനർ മാത്രമേ ഇതിന് ഉപയോഗിക്കാൻ പാടുള്ളൂ, കൂടുതൽ പ്രഷർ കൊടുക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ അത് ഫ്രീ ആക്കിയതിനു ശേഷം നമുക്ക് കൈകൊണ്ട് ഇത് ഊരിയെടുക്കാൻ കഴിയും. അതുപോലെ ഇവിടെ നമ്മളൊരു അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് ഈ നെറ്റ് അഴിച്ച് മാറ്റി ഇത് ഫ്രീ ആക്കിയതിനു ശേഷം ഇത് അഴിച്ച് മാറ്റാം. ഇനി ഇതിനകത്ത് ഒരു അലൻ കീ ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യാവുന്ന ഒരു വാൾവ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ഒരു അലൻ കീ ഉപയോഗിച്ച് ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഈ അലൻ കീ ഉപയോഗിച്ചാണ് ഇത് സാധാരണ വാൾവ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാളേഷന് ശേഷം നമ്മൾ ഇതിനകത്ത് രണ്ട് പൈപ്പ് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് ഇവിടെ നമ്മൾ ഫ്ലെയർ നെറ്റ് ഉപയോഗിച്ച് കണക്ഷനൊക്കെ കൊടുത്ത് ലീക്ക് പ്രൂഫ് ജോയിൻ്റൊക്കെ ആക്കിയതിനു ശേഷം നമ്മൾ ഈ വാൾവ് ഓപ്പൺ ചെയ്യുകയാണ് ചെയ്യുക. സാധാരണ ഇതിൽ ക്ലോസ് ആയിട്ടാണ് വരിക. നമ്മളിത് ഈ വാൾവ് ഓപ്പൺ ചെയ്യും. അതുപോലെ തന്നെ ഇത് ഒരു സിസ്റ്റം സർവീസിന് വേണ്ടി നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ ഇൻഡോർ യൂണിറ്റും ഔട്ട്ഡോർ യൂണിറ്റും തമ്മിൽ ഉള്ള കണക്ഷൻ ഒഴിവാക്കിയാൽ മാത്രമേ നമുക്ക് സർവീസ് ചെയ്യാൻ കഴിയുള്ളൂ. ഇതിനകത്തുള്ള റെഫ്രിജറന്റ് നഷ്ടപ്പെടാതെ അത് സ്റ്റോർ ചെയ്ത് അതിനുശേഷം നമുക്ക് അഴിച്ചെടുക്കാൻ പാടുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് പമ്പ് ഡൗൺ എന്ന് പറയുന്നത് പ്രോസസ്സാണ്. പമ്പ് ഡൗൺ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ കണക്ഷനൊക്കെ കൊടുത്ത് ഈ സിസ്റ്റം ഓൺ ചെയ്ത് സിസ്റ്റം കംപ്രസർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഡിസ്ചാർജ് ലൈൻ നമ്മൾ ക്ലോസ് ചെയ്യും. ഡിസ്ചാർജ് ലൈൻ നമ്മൾ അലൻ കീ ഉപയോഗിച്ച് ക്ലോസ് ചെയ്യും. എന്നിട്ടൊരു 5 സെക്കൻഡ്, പരമാവധി 10 സെക്കൻഡിനുള്ളിൽ നമ്മളിത് സിസ്റ്റം ഓഫ് ചെയ്യും. അപ്പോൾ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ചാർജ് ഉണ്ടാവില്ല, സക്ഷൻ നടക്കുകയും ചെയ്യും. അപ്പോൾ ഔട്ട്ഡോർ യൂണിറ്റിലുള്ള ഫുള്ള് റെഫ്രിജറന്റ് നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ കഴിയും. ഇതിനകത്ത് ലോ പ്രഷർ കട്ടൗട്ടും ഹൈ പ്രഷർ കട്ടൗട്ടും ഒന്നും കൊടുത്തിട്ടാണ് സാധാ യൂണിറ്റ് ആയതുകൊണ്ട് മുഴുവൻ റെഫ്രിജറന്റും ഇതിനകത്ത് സ്റ്റോർ ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ വാൾവ് ആദ്യം നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം ഈ വാൾവ് കൂടി നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ അലൻ കീ ഉപയോഗിച്ചത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ റെഫ്രിജറന്റും ഇതിനകത്ത് സ്റ്റോർ ആയിപ്പോകും. ഇത് നമ്മൾ പമ്പ് ഡൗൺ ചെയ്തതിന് ശേഷം 2 വാൾവും ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നെറ്റ് വീണ്ടും നമ്മൾ ഇതുപോലെ കൈകൊണ്ട് ആദ്യം ടൈറ്റ് ചെയ്യുന്നു. കൈകൊണ്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഒരു അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് ഇത് വീണ്ടും നമ്മൾ ചെറുതായിട്ട് ടൈറ്റ് ചെയ്യുന്നു. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അഡ്ജസ്റ്റബിൾ സ്പാനർ മാത്രമേ ഇതിന് ഉപയോഗിക്കാവൂ. മറ്റ് സ്പാനർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രഷർ കൂടി പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. 2 വാൾവുകൾ നമ്മൾ അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് 2 നെറ്റും നമ്മൾ ടൈറ്റ് ആക്കിയിട്ട് ഇതിനെ ക്ലോസ് ചെയ്യുന്നു, ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യും. ഇതിൻ്റെ ടോപ്പ് പൊസിഷൻ അഴിച്ചു മാറ്റേണ്ടതുണ്ട്. അതിന് ഇവിടെയൊക്കെ ചെറിയ സ്ക്രൂകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ പ്ലസ് സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ ഏത് ടൈപ്പ് സ്ക്രൂ ആണോ അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ആ സ്ക്രൂ വയ്ക്കാൻ പറ്റുന്ന സ്ക്രൂ ഡ്രൈവറുകൾ ഉപയോഗിച്ച് നമ്മളിതിൻ്റെ എല്ലാ സ്ക്രൂകളും അഴിച്ച് നമ്മൾ ഇതിൻ്റെ ടോപ്പ് പൊസിഷൻ അഴിച്ചെടുക്കണം. നമ്മൾ എല്ലാ സ്ക്രൂകളും ഇപ്പോൾ നമ്മൾ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. എല്ലാ സ്ക്രൂകളും അഴിച്ചതിന് ശേഷം ഇതിൻ്റെ ടോപ്പ് പാർട്ട് നമ്മളിങ്ങനെ അഴിച്ചു മാറ്റുകയാണ്.
ഇവിടെ നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗം അഴിച്ച് മാറ്റുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇതിൻ്റെ ഒരു കൺട്രോൾ യൂണിറ്റ്. പഴയ എയർ കണ്ടീഷനുകളിൽ ഇവിടെ ഒരു സിംഗിൾ ഫേസ് കോണ്ടാക്ടറും 2 കപ്പാസിറ്ററുകളും പിന്നെ ഇതിൻ്റെ കോണ്ടാക്റ്റ് കണക്ഷൻ പോയിന്റുകൾ, ഇതിനകത്ത് കംപ്രസറിലേക്ക് പോകുന്ന പവർ കണക്ഷൻ, അതുപോലെ ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കണക്ഷനായിട്ട് 3 അല്ലെങ്കിൽ 4 വയറുകളായിരിക്കും സാധാരണ ഇതിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ടാവുക. ഇൻഡോർ യൂണിറ്റും ഔട്ട്ഡോർ യൂണിറ്റും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കേബിൾ, പിന്നെ പവർ കേബിളുകൾ, അങ്ങനെ 3 കേബിളും ഒരു കമ്മ്യൂണിക്കേഷൻ കേബിൾ, അങ്ങനെ 4 കേബിളുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ കംപ്രസറിന് വേണ്ടിയുള്ളൊരു റണ്ണിങ് കപ്പാസിറ്ററും അതുപോലെ കണ്ടൻസർ ഫാനിന് വേണ്ടിയുള്ളൊരു റണ്ണിങ് കപ്പാസിറ്ററും ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇത് ഒരു സിംഗിൾ ഫേസ് കോണ്ടാക്ടറാണ്. നമുക്ക് അവിടെ നിന്ന് വരുന്ന സിഗ്നൽ അനുസരിച്ച് കംപ്രസറിനെ പ്രവർത്തിപ്പിക്കാം. കംപ്രസറിന് ഓൺ ചെയ്യാനും ആവശ്യത്തിന് കൂളിംഗ് ആയി കഴിഞ്ഞാൽ കംപ്രസറിന് ഓഫ് ചെയ്യാനൊക്കെ ഉള്ള സിഗ്നൽ പ്രവർത്തിക്കുന്നത് ഈ സിംഗിൾ ഫേസ് കോണ്ടാക്ടർ ഉപയോഗിച്ചിട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശത്തുള്ള കണ്ടൻസറൊക്കെ കൃത്യമായിട്ട് നമുക്ക് കാണാനും സർവീസ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഭാഗത്തുള്ള സ്ക്രൂകളെല്ലാം അഴിച്ച് ഈ ഒരു പൊസിഷൻ ഈ ഒരു പാർട്ട് കംപ്ലീറ്റ് നമ്മൾ അഴിച്ച് മാറ്റേണ്ടതുണ്ട്. ഇതിൻ്റെ സ്ക്രൂകളെല്ലാം അഴിച്ച് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെല്ലാ സ്ക്രൂകളും അഴിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ പാർട്ടുകൾ നമുക്കിങ്ങനെ അഴിച്ച് മാറ്റി വെക്കാൻ പറ്റും. ഇവിടെ നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഒരു കണ്ടൻസർ ഫാന്, കണ്ടൻസർ കോയിൽ വളരെ ലെങ്തിയാണ്, പക്ഷേ ഇവിടെ 2ആക്കി മടക്കി വെച്ചിരിക്കുകയാണ് ഏരിയ. കണ്ടൻസർ കോയിൽ ഇതിൻ്റെ ഹീറ്റ് ട്രാൻസ്ഫർ കപ്പാസിറ്റി കൂട്ടുന്നതിന് വേണ്ടി ആ സമയത്ത് സൈസ് കുറക്കും വേണം. അപ്പോൾ അതിനുവേണ്ടി 2 ലെയറായിട്ട് ഡബിൾ ലെയറായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ ഇതിൻ്റെ കംപ്രസർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നമുക്ക് വലിയ കംപ്രസർ കാണാം. ഈ ഒരു സ്പ്ലിറ്റ് എ സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ഹെഡ് ഓഫ് ദി സിസ്റ്റം എന്ന് പറയുന്നത് ഈ കംപ്രസറാണ്. ഈ കംപ്രസറിന് കണക്ഷൻ കൊടുത്തത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതൊരു റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറാണ്. ഇതിന് 3 ടെർമിനലുകളാണ് ഉണ്ടാവുക. ഒരു സ്റ്റാർട്ടിങ്, ഒരു റണ്ണിങ് ആൻഡ് കോമൺ, അങ്ങനെ 3 ടെർമിനലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനെ കവർ ചെയ്തിട്ട് ലോക്ക് ചെയ്ത ഒരു പ്ലേറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നിങ്ങൾക്കതിൽ കംപ്രസറിൽ കാണാൻ പറ്റുക. പിന്നെ അതിൻ്റെ സെക്ഷൻ ലൈനും ഡിസ്ചാർജ് ലൈനും, ഇവിടെ ഡിസ്ചാർജ് ലൈൻ കാണാം, ഇവിടെ അതിൻ്റെ സെക്ഷൻ ലൈനും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയാണ് ഇതിനകത്ത്, ഇത്രയും കമ്പോണൻസ് ആണ് ഒരു സ്പ്ലിറ്റ് എ സിയുടെ ഔട്ട്ഡോർ യൂണിറ്റിൽ നമുക്ക് കാണാൻ പറ്റും. ഈ കംപ്രസറിൻ്റെ ടെർമിനലുകളാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. CSR കംപ്രസറാണ് ഇവിടെ, അതുപോലെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് CSR എന്നൊക്കെ ഇവിടെ ഇങ്ങനെ നമുക്ക് അഴിച്ചവിടെ കാണാൻ പറ്റും. അഴിച്ചതിനകത്ത് CSR എന്ന് കൊടുത്തിട്ടുണ്ട്. CSR എന്ന് കാണാം. അതിൽ C എന്ന് പറയുന്നത് കോമൺ ടെർമിനൽ ബ്ലാക്ക് വയറാണ്. S എന്ന് പറയുന്നത് വൈറ്റ് വയറാണ് കൊടുത്തിരിക്കുന്നത്. R എന്ന് പറയുന്ന റണ്ണിങ്, ഇതിൽ റെഡ് വയറാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു കണ്ടൻസർ ഫാൻ കാണാം. ഒരു മോട്ടോർ വെച്ച്, ആ മോട്ടോറിലേക്ക് ഒരു കപ്പാസിറ്റർ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കോയിലിനകത്ത് എയർ പാസേജ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഇതിനകത്തൂടെ ഹോട്ട് എയർ ഇതിനകത്ത് ഹോട്ട് റെഫ്രിജറൻ്റാണ് ഉണ്ടാവുക. അതിൻ്റെ ആ ടെമ്പറേച്ചർ ഔട്ട്സൈഡിലേക്ക് കളയുന്നതിന് വേണ്ടിയാണ് ഈ ഫാൻ വർക്ക് ചെയ്യുന്നത്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫാന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിനൊരു കപ്പാസിറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ സർവീസുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ക്ലോസ് ചെയ്തൊരു പോർട്ട് നിങ്ങൾക്ക് കാണാം. ഒരു കോപ്പർ ട്യൂബിൻ്റെ ഭാഗം പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ ചാർജിങ് ലൈനാണ്. ഇതിനകത്ത് ആവശ്യത്തിന് റെഫ്രിജറൻ്റ് ഇല്ലെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ റെഫ്രിജറൻ്റ് ഫിൽ ചെയ്യാൻ വേണ്ടിയുള്ള പാർട്ടാണ്. അത് ചാർജിങ് പോർട്ടാണ്. അതുപോലെ ഇത് സക്ഷൻ ലൈനാണ്, ഇത് ഡിസ്ചാർജ് ലൈനാണ്. ഇത് തമ്മിൽ വ്യത്യാസം നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇത് ഡയമീറ്റർ കൂടിയ പൈപ്പാണ്, ഇത് ഡയമീറ്റർ വളരെ കുറഞ്ഞ പൈപ്പാണ്. അപ്പോൾ ഡയമീറ്റർ കുറഞ്ഞ പൈപ്പിലാണ് ഡിസ്ചാർജ് ചെയ്യേണ്ടത്. അത് ഹൈ പ്രഷർ ആയിരിക്കും, ഇത് ലോ പ്രഷർ ആയിരിക്കും. ഇവിടെ ഹൈ പ്രഷർ ലിക്വിഡ് ആയിരിക്കും, ഇവിടെ ലോ പ്രഷർ ഗ്യാസ് ആയിരിക്കും അതിലൂടെ പാസ് ചെയ്യുന്നത്. ഇത്രയാണ് നമുക്ക് കംപ്രസറിനെ കുറിച്ച് ഇതിൽ പറയാൻ പറ്റുക. പിന്നെ ഇത് പഴയ ടൈപ്പ് ഒരു എയർ കണ്ടീഷണർ ആയതുകൊണ്ട് ഇതിനകത്ത് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറാണ്. ഇപ്പോൾ വരുന്നത് റോട്ടറി കംപ്രസറുകളോ അല്ലെങ്കിൽ ഇൻവെർട്ടർ കംപ്രസറുകളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. അത് നിങ്ങൾക്ക് ഇൻവെർട്ടർ AC സർവീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇൻവെർട്ടർ ACകളിൽ
ഇവിടെ നമ്മൾ കൊടുത്ത ഈ കോണ്ടാക്ടറും ഈ കപ്പാസിറ്ററിനും പകരം ഇവിടെ ഫുള്ളി PCB ബോർഡുകളായിരിക്കും, റിലേകളും ബോർഡുകളും ഉൾപ്പെടുന്ന ഭാഗമായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് അഴിച്ച് സർവീസ് ചെയ്യുമ്പോൾ വാട്ടർ സർവീസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗം നമ്മൾ വെള്ളം കയറാത്ത രീതിയിൽ നമ്മൾ പ്ലാസ്റ്റിക്കോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ വെച്ച് മൂടിയിട്ടതിന് ശേഷം നമുക്ക് സർവീസ് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു ഇൻവെർട്ടർ AC ആകുമ്പോൾ ഈ ഭാഗത്ത് PCB ബോർഡുകളായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ആ PCB ബോർഡുകൾ നമ്മൾ വെള്ളം കയറാതെ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് വാട്ടർ സർവീസൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട സർവീസുകൾ, ഒന്ന് നമ്മൾ കംപ്രസറിന് വരുന്ന എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ, കംപ്രസറിൻ്റെ വരുന്ന കംപ്ലൈൻറ്റുകൾ കംപ്രസർ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതാണ് കംപ്രസറിന് വരുന്ന കംപ്ലൈൻറ്റ് നമ്മൾ കാണിച്ചത് റീപ്ലേസ് ചെയ്യാൻ. പിന്നെ ഇവിടെ വരുന്ന കോണ്ടാക്ടറിനുള്ള കംപ്ലൈൻറ്റാണ് സാധാരണ വരും. അപ്പോൾ കോണ്ടാക്ടർ നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടി വരും, അതുപോലെ കപ്പാസിറ്ററുകൾ, ഇത് കംപ്രസറിൻ്റെ കപ്പാസിറ്ററാണ്, ഇത് ഫാൻ കപ്പാസിറ്ററാണ്, ഇതും കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്യാം. പിന്നെ അതുപോലെ ഇതിനകത്ത് പൊടി കയറിയിട്ട് നമ്മൾ ഔട്ട് സൈഡിലാണ് ഇത് കെട്ടിടത്തിൻ്റെ പുറത്താണ് തിരിക്കുന്നുണ്ടാവുക, ഇതിനകത്ത് ധാരാളം പൊടിയും മറ്റു വസ്തുക്കളൊക്കെ കയറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് ക്ലീൻ ചെയ്യും, വാട്ടർ സർവീസും പിന്നെ സോപ്പ് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യും. അതാണ് പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ ചെയ്യുന്ന പീരിയഡിക് സർവീസ് അല്ലെങ്കിൽ ആനുവൽ സർവീസൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് സോപ്പ് സൊല്യൂഷനും വാട്ടറും ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാനുള്ളതാണ്. അത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാട്ടർ ഹൈ ഫോഴ്സിലൊന്നും നമ്മൾ ഇതിനകത്തേക്ക് പമ്പ് ചെയ്യാൻ പാടില്ല. വളരെ കുറഞ്ഞ രീതിയിലുള്ള ഫോഴ്സിൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ നമുക്ക് ഇതിനകത്ത് ഒഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ ഫിൻസിനൊക്കെ തകരാറുണ്ട്. അപ്പോൾ അത് സർവീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫോഴ്സിലുള്ള വാട്ടർ പൈപ്പൊന്നും ഉപയോഗിച്ച് സർവീസ് ചെയ്യരുത്. വളരെ കുറഞ്ഞ അളവിൽ ആദ്യം വെള്ളം ഒഴിച്ചൊന്ന് ക്ലീൻ ചെയ്യുക, അതിനുശേഷം സോപ്പ് സൊല്യൂഷൻ തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം ഈ ഫിൻസിന് തകരാറ് വരരുത്. ഫിൻസ് തകരാറ് വരാത്ത രീതിയിൽ നോക്കിക്കൊണ്ട് നമ്മൾ വാട്ടർ സൊല്യൂഷൻ ചേർത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് വീണ്ടും വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്ത് പിന്നെ നമ്മളൊന്ന് ഉണങ്ങാൻ വെച്ചിട്ട് ഇത് വെള്ളമൊക്കെ അരിഞ്ഞ് പോയതിന് ശേഷം നന്നായി ഉണങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു ബ്ലോവർ ഉപയോഗിച്ച് നമ്മൾ ഇതിൽ എയർ അടിച്ച് വെള്ളം തുള്ളികളോ മറ്റെന്തെങ്കിലും കമ്പോണൻസോ പൊടികളോ എവിടെയൊക്കെ ഇരിക്കുന്നത് പുറത്തേക്ക് പമ്പ് ചെയ്ത് കളയുന്നതിന് വേണ്ടി ഒരു ബ്ലോവർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യും. അതിനുശേഷം വേണം നമ്മളത് റീസെറ്റ് ചെയ്യാൻ. കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം അഴിച്ചെടുത്തതുപോലെ തന്നെ തിരിച്ച് നമ്മളിതെല്ലാം ക്ലോസ് ചെയ്യുന്നു. നമ്മൾ ആദ്യം കംപ്രസറിൻ്റെ ടെർമിനലിൻ്റെ അവിടെ നമ്മൾ ലോക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇതിൻ്റെ ഭാഗങ്ങളെല്ലാം ഇതുപോലെ ഓരോന്നായിട്ട് നമ്മൾ ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. സർവീസ് എല്ലാം പൂർത്തിയായതിനു ശേഷം എല്ലാ സ്ക്രൂകളും നമ്മൾ എവിടെയൊക്കെയാണ് അഴിച്ചത് ആ സ്ക്രൂകളെല്ലാം കൃത്യമായി പൊസിഷനിലിട്ട് ഇത് ടൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ടൈറ്റ് ചെയ്ത് പഴയ രീതിയിലേക്ക് സിസ്റ്റം വെച്ചതിന് ശേഷം നമ്മൾ ഔട്ട്ഡോർ യൂണിറ്റും ഇൻഡോർ യൂണിറ്റും തമ്മിൽ വീണ്ടും കണക്ട് ചെയ്യുകയും കോപ്പർ പൈപ്പ് ഇവിടെ വെച്ച് നമ്മൾ ഫ്ലെയർ നെറ്റ് ഉപയോഗിച്ച് കണക്ട് ചെയ്ത് ലീക്ക് പ്രൂഫ് ആണെന്ന് ഉറപ്പ് വരുത്തി അതിനുശേഷം ഈ വാൾവ് വീണ്ടും അഴിച്ച് ഒരല്പം ഗ്യാസ് പുറന്തള്ളി ഇതിനകത്ത് എയറൊന്നും കയറിയിട്ടില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം സിസ്റ്റം ക്ലോസ് ചെയ്ത് ഇത് വാൾവ് ഓപ്പൺ ചെയ്ത് നമ്മൾ ഫിക്സ് ചെയ്യേണ്ടതാണ്.